ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബർഗറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബോൺലെസ് ചിക്കനാണ്. അത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. ഞാനീ ബ്ലെൻഡ് ചെയ്യുന്ന മെഷീനിലാണ് അരച്ചെടുക്കുന്നത്. ഇതിലും നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു കിട്ടും. ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. അടിച്ചെടുത്ത ചിക്കൻ വേറൊരു പാത്രത്തിലാക്കി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, ഒരു മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബർഗറിൻ്റെ ബണ്ണിൽ പുരട്ടാനുള്ള മയോണൈസും ടൊമാറ്റോ സോസും, പിന്നെ ഞാനൊരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, റെഡ് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനലാണ്, എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഗ്യാസിൽ വെച്ച് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ബർഗറിൻ്റെ ബണ്ണിൻ്റെ അകത്ത ഭാഗം ഒന്ന് മുരിച്ചെടുക്കണം. ബണ്ണ് ഇതുപോലെ ഫ്രൈ ആക്കാതെയും ചെയ്യാം, പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ ചെയ്യുമ്പോഴാണ്. ആ സെയിം പാനിൽ തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് പരത്താൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഓയിലിൻ്റെ പാക്കറ്റ് കട്ട് ചെയ്തിട്ടിട്ടതാണ്. എന്നിട്ട് കുറച്ച് ഓയിൽ കയ്യിലും പരട്ടി കൊടുക്കുക, കവറിലും കുറച്ച് പരട്ടിയിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഇത് ചെയ്തെടുക്കാം. ആദ്യം ഇതുപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് ഞാനിവിടെ റൗണ്ട് ഷേപ്പാണ് ചെയ്തിട്ടുള്ളത്. പാന് ചൂടായി ബട്ടറൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാനിട്ട് കൊടുക്കും. ഒരു ഭാഗം ഫ്രൈ ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബണ്ണിൽ മയോണൈസൊക്കെ പരട്ടി റെഡിയാക്കി വെക്കാം. ടൊമാറ്റോ, കൊക്കുമ്പറൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ലെറ്റസും സവാളയും മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോഴേക്കും ചിക്കൻ പാറ്റി ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മറിച്ചിട്ട് ആ സൈഡ് കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കുക. അത് മെൽട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചീസ് മെൽട്ടായ ബണ്ണിലേക്ക് എടുത്ത് വെച്ച് സെർവ് ചെയ്യാം.